Dear students, in this session we will discuss the memory of 8051 microcontroller. 8051 microcontroller ne internal memory unde, external memory unde. Internally idine RAM um ROM unde, externally RAM um ROM unde. Appo RAM endana ROM endana nu njan valare brief aayittu onnu parayam. Ningal idokke digital electronics lokke valare detailed aayittu padichana. Ennal ivide just onnu parayam. RAM is random access memory. This is a temporary memory. Temporary memory is the cause of this volatile memory. That is, the supply is erased. Now, that is why I am saying that RAM is a read-write memory. We can write this memory and we can read the data. But ROM is a read-only memory. But ROM is a read-only memory. Writing is possible. What content is the story? Once you have information story, then we can read it. This is non-volatile memory. That is, supply is not a supply failure. That is the first thing. That is why we store program codes in ROM. ROM is a permanent memory. Now, ROM is a program memory and code memory. Now, I will give you an example. This microcontroller is used in appliances. Now, we have a washing machine, oven, then TV remote, TV, then AC, AC remote. This is all the microcontrollers. Now, we have AC remote. Remote is the battery. Now, we have a remote AC set temperature 22 degrees centigrade. We have set 2 hours. Now, we have a battery remove. But battery remove kaiyal endha sambhavikkum thirichu battery edumbulo battery edumbu idu work cheyilla work cheyidhu endinu vendi thanne work cheyum ee tv endanu nammade ac ide remote aayittu thanne idu work cheyum andaro nammal pashi endanu nammal first set cheyidhu vechirunna nammade aa temperature settingum adu pole enne aa timer settings ellam poi kaanum pakshe namukku veendum adu set cheyanayittu pattum kari endanu ayinathu permanent aayittu korchu program store cheythu vechittunde idu ac ide remote nu vendi ottu work cheyanalla cheri setting cheyanu okke ulla oru basic program ayinathundu adaanu evide store cheynathu ROM il store cheynathu that is battery remove cheyanu kedittu aa program povilla pakshe nammal adinathu set cheythu nammal kodutha datas undalla nammal write cheytha datas endakkayirunnu temperature nammal set cheythu adu pole timer function set cheythu adakke nammal set cheyina evideyana adinte RAM il aanu. So, battery remove cheyyanappol theku aa settings complete aayittu poi pinne nammal veendum onninu set cheyandathayittu varum appo adaan ee RAM um ROM um thammilulla oru difference ennu parayunnu 8051 microcontroller inde internal RAM inde size ennu parayunnathu 128 bytes um internal ROM inde size 4 KB aanu adhole ini inde external memory ennu parayunnathu RAM um ROM um 64 KB veedaanu ullathu. First, we have program memory, ROM, that is code memory. 8051 is the code memory organization. How do we arrange this? 8051 microcontroller internal ROM in the size of 4 kilobyte. External ROM in the size of 64 kilobyte. How do we arrange this? 4 kilobyte is the 4000 approximately 4000 byte alle 1 kilobyte nu chana 1k nu parayna endana 1024 aanu appo angane varumba njan or approximate value paranju nne ullu appo nammal athyavasham arinjirikkanda or information or basic information nu parayunnathu ella memory deyum or location la store cheyan pattuna data de that is information de size nu parayunnathu 1 byte aanu adu eppadum ormayil irikkanam that is or location la store cheyina information the size is 1 byte. Now, internal ROM size is 4 kilobyte. Meaning, in one location, 1 byte is how many locations are 4000, that is 4 kilo locations. That is 4096. I approximately 4000. Now, what is the memory location or memory address? Now, what memory is the data and information story? Now, what is the memory? Now, what is the memory? We read the data and write in RAM. This is the location of the memory. We can write in the location of the location. We can write in the location of the unique address.
അപ്പോൾ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, മെമ്മറി അഡ്രസ്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്റേണൽ റോമിൻ്റെ കേസിൽ 4 KB ആണ് ഇതിൻ്റെ കപ്പാസിറ്റി എന്ന് വെച്ചാൽ എന്താണ്, ഇവിടെ 4 KB ലൊക്കേഷൻസ് ഉണ്ട്, ഒരു ലൊക്കേഷനിൽ 1 BB വീതം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ അഡ്രസ്സ് ഉണ്ടായാൽ മാത്രം പോരാ, അപ്പം നമുക്കൊരു മെമ്മറിയെ ആക്സസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഏത് ലൊക്കേഷനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ ലൊക്കേഷനെ പോയിൻ്റ് ചെയ്യാനായിട്ട് ഒരു പോയിൻറ്റർ വേണം, മെമ്മറി പോയിൻറ്റർ വേണം. ആ മെമ്മറി പോയിൻറ്റർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ കറക്റ്റ് ലൊക്കേഷൻ നമുക്കല്ല കൺട്രോളർ അല്ലെങ്കിൽ പ്രോസസ്സറിന് മനസ്സിലാകത്തുള്ളൂ, അവിടെ നിന്ന് ഡേറ്റയെ ആക്സസ് ചെയ്യാനും പറ്റുള്ളൂ. അപ്പോൾ ഈ മെമ്മറി ലൊക്കേഷൻ പോയിൻ്റ് ചെയ്യുന്ന അതിന് പറയുന്ന പേരാണ് മെമ്മറി പോയിൻറ്റർ എന്ന് പറയും. ഇവിടെ 8051 മൈക്രോകൺട്രോളറിൽ 3 മെമ്മറി പോയിൻറ്റേഴ്സ് ആണുള്ളത്, പ്രോഗ്രാം കൗണ്ടർ, ഡേറ്റ പോയിൻറ്റർ ആൻഡ് സ്റ്റാക്ക് പോയിൻറ്റർ. അപ്പോൾ ഇപ്പം നമുക്ക് പ്രോഗ്രാം മെമ്മറിയാണ് നമ്മൾ പഠിക്കുന്നത്, ദറ്റ് ഈസ് റോം. റോം എന്ന് പറയുന്ന മെമ്മറിയുടെ, ദറ്റ് ഈസ് പ്രോഗ്രാം മെമ്മറിയുടെ മെമ്മറി പോയിൻറ്ററാണ് പ്രോഗ്രാം കൗണ്ടർ. അപ്പോൾ ഇത് ഓർത്ത് വയ്ക്കുക, പ്രോഗ്രാം മെമ്മറിയുടെ മെമ്മറി പോയിൻറ്ററാണ് പ്രോഗ്രാം കൗണ്ടർ. അപ്പോൾ നമുക്ക് ഈ റോമിൽ നിന്നൊരു ഡേറ്റ അല്ലെങ്കിൽ ഒരു ഇൻഫർമേഷൻ നമുക്ക് ആക്സസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ മെമ്മറിയെ, ആ പർട്ടിക്കുലർ മെമ്മറിയെ പോയിൻറ്റ് ചെയ്യുന്നത് ആരാണ്, പ്രോഗ്രാം കൗണ്ടർ ആയിരിക്കും പോയിൻറ്റ് ചെയ്യുക. ഈ പ്രോഗ്രാം കൗണ്ടറും ഡേറ്റ പോയിൻറ്ററും ഒക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ രജിസ്റ്റേഴ്സ് ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു പ്രോഗ്രാം കൗണ്ടർ എന്ന് പറയുന്നത് എന്താണ്, ഒരു മെമ്മറി പോയിൻ്ററാണ്, ഒരു അഡ്രസ്സാണ്, ഒരു 16-bit രജിസ്റ്റർ ആണെന്ന് പറഞ്ഞു അല്ലേ. അപ്പം പ്രോഗ്രാം കൗണ്ടറും ഡേറ്റ പോയിൻറ്ററുമാണ് 8051 മൈക്രോകൺട്രോളറിൻ്റെ 16-bit രജിസ്റ്റേഴ്സ് ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞു 4 KB ലൊക്കേഷൻസ് ആണെന്ന് പറഞ്ഞു ഉള്ളത്. അപ്പോൾ 4 KB എന്ന് വെച്ചാൽ എത്രയാണ്, 2 പവർ 12 ആണ് ബൈനറിയിൽ പറയുകയാണെങ്കിൽ. അപ്പോൾ 2 പവർ 12 എങ്ങനെ എഴുതാൻ പറ്റും, 12 സീറോസ് മിനിമം വാല്യൂ എത്രയാണ്, 2 പവർ 12 12 സീറോസ്, മാക്സിമം എത്രയാണ്, 12 ones. അപ്പോൾ ഈ 12 സീറോസിനെ നമ്മൾ ഹെക്സാഡെസിമലിലേക്ക് മാറ്റുമ്പോൾ എങ്ങനെയാണ് വരിക, ഓരോ 4 binary ഡിജിറ്റിനും ഇക്വലൻ്റ് ആയിട്ടായിരിക്കും ഹെക്സാഡെസിമലിൽ 1 digit വരിക. അപ്പോൾ ഇതിനെ എങ്ങനെയായിരിക്കും എഴുതുക, 4 12 zeros എന്ന് പറയുമ്പോഴത്തേക്കും അതിന് പകരം നമ്മൾ ഹെക്സാഡെസിമലിലേക്ക് മാറ്റുമ്പോഴത്തേക്ക് എങ്ങനെയാണ് വരിക, 3 zeros വരും. കാര്യം എന്താണ്, 1 zeroയുടെ പൊസിഷനിൽ എത്രയാണ് അവിടെ ബൈനറിയിൽ വരിക, 4 zeros. അങ്ങനെ 12 zeros കറസ്പോണ്ടിങ് ആയിട്ട് 3 zeros ആയിരിക്കും ഹെക്സാഡെസിമലിൽ വരിക. അതുപോലെ തന്നെ അവിടെ തൊട്ട് എവിടെ വരെയാണ്, 12 ones ആണ് മാക്സിമം അല്ലേ. 12 ones കറസ്പോണ്ടിങ് ഹെക്സാഡെസിമൽ വാല്യൂ എന്താ വരിക, 4 1 എന്താ നമ്മൾ എഴുതുക, എഫ് എഴുതും. അങ്ങനെ 12 ones ആകുമ്പോഴത്തേക്ക് 3F വരും. അപ്പോൾ ഇതിൻ്റെ മെമ്മറി ലൊക്കേഷൻ മനസ്സിലായല്ലോ, എവിടെ തൊട്ട് എവിടെ വരെയാണെന്ന്, 000 തൊട്ട് FFF വരെയാണ് ഇൻറ്റേണൽ റോമിൻ്റെ അഡ്രസ് ലൊക്കേഷൻസ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതാണ് 8051 മൈക്രോകൺട്രോളേഴ്സിൻ്റെ മോസ്റ്റ് രജിസ്റ്റേഴ്സും 8-bit രജിസ്റ്റേഴ്സ് ആണ്. പിന്നെ ഇതിനകത്ത് 2 16-bit രജിസ്റ്റേഴ്സേ ഉള്ളൂ, പ്രോഗ്രാം കൗണ്ടറും ഡേറ്റാ പോയിൻറ്ററും അല്ലേ. അപ്പോൾ നമുക്കിവിടെ ഈ മെമ്മറി അഡ്രസ്സിനെ പോയിൻറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് എത്രയാണ് വേണ്ടത്, 12-bit ആണ് വേണ്ടത്. ഇൻറ്റേണൽ റോമിനെ പോയിൻറ്റ് ചെയ്യണമെങ്കിൽ 12-bit ആണ് വേണ്ടത്. പക്ഷേ ഇവിടുത്തെ എല്ലാ രജിസ്റ്റേഴ്സും എത്രയാണ്, 8-bit ആണ്. പിന്നെ നമുക്ക് 16-bit ഉള്ളത് ഏതൊക്കെയേ ഉള്ളൂ, പ്രോഗ്രാം കൗണ്ടറും ഡേറ്റാ പോയിൻറ്ററേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ റോമിൻ്റെ പോയിൻറ്റർ ഏതാണ്, പ്രോഗ്രാം കൗണ്ടറാണ്. സോ പ്രോഗ്രാം കൗണ്ടർ യൂസ് ചെയ്തിട്ടാണ് ഈ മെമ്മറിയെ പോയിൻറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ 12 ആണെങ്കിൽ നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിൽ ഒരു 0 0 കൂടി ആഡ് ചെയ്തിട്ട് ഇതിനെ 16 ആക്കിയിട്ട് അങ്ങനെയാണ് നമ്മൾ ഇതിനെ അഡ്രസ്സ് ചെയ്യുന്നത്. അപ്പോൾ ഇൻറ്റേണൽ റോമിൻ്റെ അഡ്രസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, 0000 തൊട്ട് 0FFFH വരെ ആയിരിക്കും ഇൻറ്റേണൽ റോമിൻ്റെ മെമ്മറി ലൊക്കേഷൻസ്. ഇനി നമുക്ക് എക്സ്റ്റേണൽ റോമിൻ്റെ സൈസ് നോക്കാം. എക്സ്റ്റേണൽ റോമിൻ്റെ സൈസ് നമ്മൾ പറഞ്ഞു മാക്സിമം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് എത്രയാണ്, 64 KB ആണെന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ 64 KB എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് വരിക, ബൈനറിയിൽ എഴുതുമ്പോൾ എങ്ങനെയാണ് വരിക, 2 പവർ 16 ആണ്. 2 പവർ 16 എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്, മിനിമം വാല്യൂ എന്താണ്, 16 zeros തൊട്ട് 16 ones വരെ ആയിരിക്കും വരിക. 16 zerosനെ നമ്മൾ ഇവിടെ പറഞ്ഞ പോലെ തന്നെ കൺവേർട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് വരിക, ഹെക്സാഡെസിമലില് 4 zeros അല്ലേ, 0000H തൊട്ട് മാക്സിമം 16 ones കറസ്പോണ്ടിങ് എങ്ങനെയാണ് വരിക, FFFFH വരെ ആയിരിക്കും വരിക ആണല്ലോ. അപ്പോൾ എക്സ്റ്റേണൽ റോമിൻ്റെ മെമ്മറി അഡ്രസ്സ് എന്ന് പറയുന്നത് എവിടെ തൊട്ടാണ്, 4 zeros തൊട്ട് 4FH വരെയായിരിക്കും ഇതിൻ്റെ മെമ്മറി ലൊക്കേഷൻസ്. ഇനി നമ്മൾ പറഞ്ഞു
ഈ മെമ്മറിയെ പോയിന്റ് ചെയ്യാനായിട്ട് ആകെ ആരെയുള്ളൂ, ഒരു പോയിന്ററേ ഉള്ളൂ, പ്രോഗ്രാം കൗണ്ടർ. അപ്പോൾ നമ്മൾ ഇന്റേണൽ റോം യൂസ് ചെയ്യുകയാണെങ്കിൽ 0000 തൊട്ട് 0FFFH വരെയുള്ള ലൊക്കേഷൻസ് ഇന്റേണൽ മെമ്മറിയിൽ വന്നു അല്ലേ. പിന്നെ എക്സ്റ്റേണൽ മെമ്മറിയിലൂടെ ഇത്രയും യൂസ് ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. കാര്യം എന്താണ്, 16 bit വെച്ച് നമുക്ക് മാക്സിമം റെപ്രസെൻ്റ് ചെയ്യാൻ എത്രയേ പറ്റുള്ളൂ, ഈ 4 0s തൊട്ട് 4F വരെ പറ്റുള്ളൂ. ദാറ്റ് ഈസ് 64 kilo ലൊക്കേഷൻസേ നമുക്ക് റെപ്രസെൻ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ 4 KB നമ്മൾ ഇന്റേണൽ റോം യൂസ് ചെയ്യുവാണെങ്കിൽ പിന്നെ നമുക്ക് എക്സ്റ്റേണലി ബാക്കി എന്തേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ, ബാലൻസ് 60 KB മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് റോമിൻ്റെ ഒരു പ്രത്യേകത. ഇത് എന്തുകൊണ്ടാണ്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഓർക്കേണ്ടത്. എന്താണ് അതിൻ്റെ റീസൺ എന്താണ്, നമുക്ക് ഈ അഡ്രസ്സിനെ പോയിൻ്റ് ചെയ്യാനായിട്ടുള്ള രജിസ്റ്ററിൻ്റെ സൈസ് മാക്സിമം എത്രയാണ്, 16 bit ആണ്. 16 bit കൊണ്ട് നമുക്ക് റെപ്രസെൻ്റ് ചെയ്യാൻ പറ്റുന്ന എത്രയുള്ളൂ, 40H തൊട്ട് 4FH വരെയുള്ളൂ. അപ്പോൾ അതിൽ ഇന്റേണൽ മെമ്മറിക്ക് വേണ്ടിയിട്ട് ഇത്രയും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബാലൻസ് 60 KB മാത്രമേ നമുക്ക് എക്സ്റ്റേണൽ റോമിൽ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി അപ്പോൾ ചില കേസിൽ നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ യൂസർ പ്രോഗ്രാമറിന് ഡിസൈഡ് ചെയ്യാം ഇന്റേണൽ റോം യൂസ് ചെയ്യണോ വേണ്ടയോ. അല്ലെങ്കിൽ ഇപ്പോൾ പ്രോഗ്രാമർ പറയുന്നു ഞാൻ ഇന്റേണൽ റോം യൂസ് ചെയ്യുന്നില്ല, അത് ഡിസ്കാർഡ് ചെയ്യാണ്, മാക്സിമം ഞാൻ ഫുള്ള് ഞാൻ എക്സ്റ്റേണൽ റോമിൽ നിന്ന് തന്നെ കോഡ്സ് ഫെച്ച് ചെയ്യുകയാണെന്ന് തീരുമാനിക്കാം. അങ്ങനെയാണെങ്കിൽ ആ ഒരു കണ്ടീഷൻ ആണെങ്കിൽ എങ്ങനെ എടുക്കാം, ഈ 4 0 തൊട്ട് 4FH വരെ കംപ്ലീറ്റ് ആയിട്ട് എക്സ്റ്റേണൽ റോമിൽ നിന്ന് ആക്സസ് ചെയ്യാം. അപ്പോൾ ഇന്റേണൽ റോമിനെ ഡിസ്കാർഡ് ചെയ്യാണ്. ഡിസ്കാർഡ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്ത് കളയുവാണോ? അല്ല, അത് എവിടെ തന്നെ ഉണ്ട്, ചിപ്പിനകത്ത് തന്നെ ഉണ്ട്, പക്ഷേ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അത് കൺട്രോളറിന് മനസ്സിലാവേണ്ടേ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു അഡ്രസ്സ് പറഞ്ഞു, 200H എന്ന് പറയുന്ന ഒരു അഡ്രസ്സ് പറഞ്ഞു. 200H എന്ന് പറയാൻ പാടില്ല, 200H എന്ന് പറയണം. പക്ഷേ എളുപ്പത്തിന് വേണ്ടി ഞാൻ അങ്ങനെ പറയുകയാണ്, 200H എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺട്രോളറിന് കൺഫ്യൂഷനാവും. എന്താണ് അത്, ഇന്റേണൽ റോം യൂസ് ചെയ്യുന്നുണ്ടോ, ഇന്റേണൽ റോമിൽ നിന്നാണോ എടുക്കേണ്ടത്, അതോ എക്സ്റ്റേണലിൽ നിന്നാണോ എടുക്കേണ്ടത് അല്ലേ. അപ്പോൾ ആ ഒരു കൺഫ്യൂഷൻ മാറ്റാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ടുള്ള പിന്നാണ് EA എന്ന് പറയുന്ന പിന്ന്. ഇത് നമ്മൾ പിൻ കോൺഫിഗറേഷൻ പഠിച്ചപ്പോൾ പറഞ്ഞതാണ്. EA എന്ന് വെച്ചാൽ എന്താണ്, എക്സ്റ്റേണൽ ആക്സസ് എന്നാണ് പറയുന്നത്. ഈ എക്സ്റ്റേണൽ ആക്സസ് എന്ന് പറയുന്ന പിന്നെ ഒരു ആക്റ്റീവ് ലോ പിൻ ആണ്. നമ്മൾ പിൻ കോൺഫിഗറേഷൻ പഠിച്ചപ്പോൾ പറഞ്ഞു EA bar എന്നാണ് ഈ സിഗ്നൽ വരുന്നത്. ഇങ്ങനെയാണ് ഈ സിഗ്നൽ ഉള്ളത്, EA bar. എന്ന് വെച്ചാൽ എന്താണ്, ഈ സിഗ്നൽ ഈ പിന്നെ ആക്ടിവേറ്റ് ആകണം എന്നുണ്ടെങ്കിൽ ഇവിടെ എന്ത് വരണം, 0 വരണം, എന്നാൽ മാത്രമേ ഈ പിന്നെ ആക്ടിവേറ്റ് ആവുള്ളൂ. അപ്പോൾ അപ്പോൾ നമുക്ക് EA എന്ന് പറയുന്ന പിന്നെ 0 ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മീനിങ് എന്താണ്, ഫുള്ളി മൈക്രോ കൺട്രോളർ എവിടെ നിന്ന് ആക്സസ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്, എവിടെ നിന്ന് ഫെച്ച് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്, എക്സ്റ്റേണൽ റോമിൽ നിന്നും. ഇനി EA=1 എന്ന് പറയുന്ന പിന്നിൽ 1 ആണ് കൊടുത്തിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ മൈക്രോ കൺട്രോളറിനുള്ള ഇൻഫർമേഷൻ എന്താണ്, ഫസ്റ്റ് 4 KB ഇന്റേണൽ റോമിൽ നിന്ന് ആക്സസ് ചെയ്യുക, അതിനുശേഷമുള്ള 60 KB എക്സ്റ്റേണൽ റോമിൽ നിന്ന് ആക്സസ് ചെയ്യുക. അപ്പോൾ ഇന്റേണൽ റോമിനെ ഡിസ്കാർഡ് ചെയ്യുന്നു എന്ന് ഞാൻ പറഞ്ഞു. അത് എന്തിനാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ റോമാണ് ഇവിടെ, ആദ്യത്തെയൊക്കെ 8051 മൈക്രോ കൺട്രോളറിൽ റോമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ വേർഷനിൽ അതൊക്കെ മാറി ഈ പ്രോമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ റോമിൻ്റെ പ്രത്യേകത എന്താണ്, വൺസ് അതിനകത്തൊരു പ്രോഗ്രാം സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ അത് അങ്ങനെ വർക്ക് ചെയ്യുള്ളൂ, പിന്നെ ഒരു ഇറേസ് ചെയ്ത് പ്രോഗ്രാം ചെയ്യുന്ന കാര്യം അവിടെ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ എന്താണ്, ഇപ്പോൾ പക്ഷേ അത് മാറി. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ എക്സ്റ്റേണലി ഉള്ള റോം, നമ്മളിപ്പോൾ ഈ പ്രോമൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് വേണമെങ്കിൽ എന്താണ്, ഈ പ്രോമിന് ഈ മാത്രം യൂസ് ചെയ്താൽ മതി, ഈ പ്രോഗ്രാം ഇപ്പം എടുക്കുന്നില്ല, നമുക്ക് ഇറേസ് ചെയ്ത് യൂസ് ചെയ്യുന്ന പ്രോഗ്രാം മെമ്മറി മതി എന്നുണ്ടെങ്കിൽ യൂസറിന് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാതിരിക്കാം, പകരം ഫുള്ളി ഈ എക്സ്റ്റേണൽ റോമിൽ നിന്ന് തന്നെ ഫെച്ച് ചെയ്യാനായിട്ട് പറ്റും. ആ ഒരു ഓപ്ഷൻ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്യേണ്ട ഏത് പിന്നാണ്, EA pin. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്റേണൽ അല്ല ടോട്ടൽ പ്രോഗ്രാം മെമ്മറിയുടെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഞാൻ ബ്രീഫായിട്ടൊന്ന് പറയാം. ഇന്റേണൽ റോമിൻ്റെ സൈസ് എന്ന് പറയുന്നത് 4 KB ആണ്. എക്സ്റ്റേണൽ റോമിൻ്റെ സൈസ് എന്ന് പറയുന്നത് 64 KB ആണ്. അപ്പോൾ ഒരു 64 KB ഓഫ് മെമ്മറി റെപ്രസെൻ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് 16 bit അഡ്രസ്സ് ആണ് വേണ്ടത്. അപ്പോൾ ഇതിനെ പോയിൻ്റ് ചെയ്യുന്ന പോയിൻ്റർ ഏതാണ്, പ്രോഗ്രാം കൗണ്ടറാണ്, അതൊരു 16 bit രജിസ്റ്റർ ആണ്. അപ്പോൾ അതിന് മാക്സിമം അതിനകത്ത് വരാവുന്ന വാല്യൂസ് എന്ന് പറയുന്നത് എന്താണ്, 0000 തൊട്ട് FFFF വരെയുള്ള വാല്യൂസേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇന്റേണൽ മെമ്മറി 4 KB യൂസ് ചെയ്യുവാണെങ്കിൽ ബാലൻസ് മാത്രമേ എക്സ്റ്റേണൽ മെമ്മറിയിൽ നിന്ന് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, ദാറ്റ് ഈസ് 60 KB. ഇനി ഇന്റേണൽ മെമ്മറി ഇവിടെ യൂസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഫുള്ളി എന്ത് യൂസ് ചെയ്യാം, 64 KB എക്സ്റ്റേണൽ റോം യൂസ് ചെയ്യാം. അപ്പോൾ എക്സ്റ്റേണൽ റോമാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ EA pin 0 ആയിട്ട് സെറ്റ് ചെയ്യണം. ഇന്റേണൽ റോമോ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ EA pin 1 ആയിട്ട് സെറ്റ് ചെയ്യണം.
അതാണ് ഇതിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇന്റേണൽ റോമിൻ്റെ അഡ്രസ്സിംഗ് എന്ന് പറയുന്നത് 4 KB ആണ്. സോ 4 കിലോ ലൊക്കേഷൻസ് ദാറ്റ് ഈസ് 000H തൊട്ട് FFFH വരെയാണ് ഇതിൻ്റെ ലൊക്കേഷൻസ്. ഇനി നമുക്ക് ഡേറ്റ മെമ്മറി നോക്കാം. ഡേറ്റ മെമ്മറി എന്ന് പറയുന്നത് എന്താണ്? റാം ആണ്, റാൻഡം ആക്സസ് മെമ്മറി, റീഡ് റൈറ്റ് മെമ്മറി. എന്ന് വെച്ചാൽ എന്താണ്, നമുക്ക് ഇതിനകത്തേക്ക് ഡേറ്റാസ് സ്റ്റോർ ചെയ്യാനും പറ്റും, സ്റ്റോർഡ് ഡേറ്റയെ നമുക്ക് റീഡ് ചെയ്യാനായിട്ടും പ്രോഗ്രാമറിന് പറ്റും. അപ്പോൾ ഇവിടെ ഇന്റേണൽ റാമിൻ്റെ സൈസ് എന്ന് പറയുന്നത് എത്രയാണ്? 128 bytes ആണ്. എക്സ്റ്റേണൽ റാമിൻ്റെ സൈസ് എത്രയാണ്? 64 KB ആണ്. അപ്പോൾ ഇതിൻ്റെ പേരെന്താണ്? ഈ റാം നമുക്ക് നമ്മൾ ഡേറ്റാസ് സ്റ്റോർ ചെയ്യാൻ യൂസ് ചെയ്യുന്നതുകൊണ്ട് നമ്മളിതിനെ ഡേറ്റ മെമ്മറി എന്നാണ് പറയുന്നത്. ഈ റാം എന്ന് പറയുന്ന മെമ്മറി, ദാറ്റ് ഇസ് ഡേറ്റ മെമ്മറിയുടെ പോയിന്ററാണ് ഡേറ്റ പോയിന്റർ, DPTR എന്ന് പറയും. ഇത് ഒരു 16-bit രജിസ്റ്റർ ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഇന്റേണൽ റാമിൻ്റെ സൈസ്, ഇന്റേണൽ ഡേറ്റ മെമ്മറിയുടെ സൈസ് എന്ന് പറയുന്നത് 128 bytes എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ എന്താണ്, ഒരു ലൊക്കേഷനിൽ 1 byte വീതം ടോട്ടൽ എത്ര ലൊക്കേഷൻസ് ഉണ്ടാവും? 128 ലൊക്കേഷൻസ് ആണ് ഇവിടെ ഉള്ളത്. 128 എന്ന് പറയുന്നത് എന്താണ്, എങ്ങനെയാ വരിക? 7 zeros തൊട്ട് എന്താണ്, 7 ones വരെ, 7 zero തൊട്ട് 7 1 വരെ, ദാറ്റ് ഈസ് 2 power 7 ആണ്. അപ്പോൾ 7 zeros നമുക്ക് എങ്ങനെ എഴുതാം? 00 എന്ന് എഴുതാം. അപ്പോൾ 128 bytes എന്ന് പറയുമ്പോൾ 128 ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ എത്ര? 128 എന്ന് പറയുന്നത് എന്താണ്, 2 power 7 ആണ്. അപ്പോൾ 7 zeros തൊട്ട് 7 ones വരെ. അപ്പോൾ ഇതിന് കറസ്പോണ്ടിങ് ഹെക്സാഡെസിമൽ വരുമ്പോൾ എന്താ വരിക? 00 തൊട്ട് ഇതിന് കറസ്പോണ്ടിങ് എന്താ വരിക? 4 1 എന്ന് പറയുമ്പോൾ എന്താണ്, F വരും. അതുപോലെ തന്നെ 3 ones എന്ന് പറയുന്നത് എന്താണ്, 7 ആണ്. അപ്പോൾ നമുക്കിതിനെ എങ്ങനെ എഴുതാം? 00 തൊട്ട് 7F വരെയാണ് ഇന്റേണൽ മെമ്മറിയുടെ അഡ്രസ്സിങ്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ റോമിൽ നിന്ന്, ദാറ്റ് ഈസ് പ്രോഗ്രാം മെമ്മറിയിൽ നിന്ന് വ്യത്യാസമായിട്ടുള്ള ഒരു ഫീച്ചർ എന്ന് പറയുന്നത്, ഇവിടെ നമുക്ക് 128 bytes ഓഫ് ഇന്റേണൽ റാമിനെയും യൂസ് ചെയ്യാം, 64 KB ഓഫ് ഇന്റേണൽ എക്സ്റ്റേണൽ റാമിനെയും യൂസ് ചെയ്യാം. അവിടെ അങ്ങനെ പറ്റില്ലായിരുന്നല്ലോ, ബാലൻസ് അല്ലേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ ഒരു സമയം തന്നെ നമുക്ക് 128 bytes പ്ലസ് 64 KB ഓഫ് ഡേറ്റ മെമ്മറി ആക്സസ് ചെയ്യാനായിട്ട് പറ്റും. അതെന്തുകൊണ്ടാണ് പറ്റുന്നത്? 64 KB എന്ന് വെച്ചാൽ എത്രയാണ്? 64 കിലോ ലൊക്കേഷൻസ് ആണ്. അത് റെപ്രസെൻറ്റ് ചെയ്യാനായിട്ട് എങ്ങനെ വേണം? 2 power 16 ആണ്. ദാറ്റ് ഈസ് 16 zeros തൊട്ട് 16 1 വരെ വേണം. ദാറ്റ് ഈസ് എങ്ങനെയാണ് വരിക? 0000 തൊട്ട് FFFF വരെ വരും അല്ലേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് നമുക്ക് എന്ത് പോയിൻ്റർ ഉണ്ട്? ഡേറ്റ പോയിൻ്റർ ഉണ്ട് അല്ലേ. അപ്പോൾ ഇത് ആരായിരിക്കും പോയിൻ്റ് ചെയ്യുന്നത് അല്ലേ? അതൊരു ക്വസ്റ്റ്യൻ അല്ലേ. അപ്പോൾ ഇതെങ്ങനെയായിരിക്കും? ഇതിൻ്റെ അഡ്രസ്സ് എന്ന് വെച്ചാൽ എങ്ങനെയാണ്? 00 തൊട്ട് 7F വരെയുള്ളൂ. ഈ അഡ്രസ്സ് കണ്ടാൽ തന്നെ അറിയാം ഈ അഡ്രസ്സ് എന്ന് പറയുന്നത് എന്താണ്, ഒരു 8-bit അഡ്രസ്സ് ആണ് അല്ലേ. അപ്പോൾ 8-bit അഡ്രസ്സ് ആകുമ്പോൾ നമുക്ക് സ്റ്റോർ ചെയ്യാൻ ഇഷ്ടംപോലെ 8-bit രജിസ്റ്റേഴ്സ് 8051 നമ്മൾ പറഞ്ഞാണ് അവിടുത്തെയുള്ള 8051 മിക്ക എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് എല്ലാ രജിസ്റ്റേഴ്സും 8-bit രജിസ്റ്റേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് ഏത് രജിസ്റ്ററിനെ വേണമെങ്കിലും നമുക്ക് അഡ്രസ്സ് സ്റ്റോർ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. അപ്പം ഒരു രജിസ്റ്റർ ഒരു മെമ്മറിയുടെ പോയിൻ്ററായിട്ട് വർക്ക് ചെയ്യണമെങ്കിലുള്ള കണ്ടീഷൻ എന്താണ്? ആ രജിസ്റ്ററിനകത്ത് ആ മെമ്മറി അഡ്രസ്സ് സ്റ്റോർ ചെയ്തിട്ട് പോയിൻ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് മെമ്മറിയെ പോയിൻ്റ് ചെയ്യും. അതിനുള്ള ഇൻസ്ട്രക്ഷനൊക്കെ നമ്മൾ ഇൻസ്ട്രക്ഷൻ സെറ്റ് പഠിക്കുമ്പോൾ പഠിക്കും, അപ്പോൾ ക്ലിയർ ആവും. അപ്പോൾ ഇത്രയും മനസ്സിലാക്കുക. എന്താണ് ഇന്റേണൽ ഡേറ്റ മെമ്മറി എന്ന് പറയുന്നതിൻ്റെ അഡ്രസ്സ് 8-bit അഡ്രസ്സ് ആയതുകൊണ്ട് ഇത് സ്റ്റോർ ചെയ്യാനായിട്ട് നമുക്ക് 8-bit രജിസ്റ്റേഴ്സ് മതി. അത് ഇഷ്ടംപോലെ രജിസ്റ്റേഴ്സ് 8051 ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് DPTRനെ യൂസ് ചെയ്തുകൊണ്ട് ഫുൾ എക്സ്റ്റേണൽ ഡേറ്റ മെമ്മറിയെയും ആക്സസ് ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ നമുക്ക് അറ്റ് എ ടൈം നമുക്ക് 64 KB പ്ലസ് 128 bytes ഓഫ് ഡേറ്റ മെമ്മറിയെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ദെൻ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് 8051 മൈക്രോ കൺട്രോളറിൻ്റെ മെമ്മറിയാണ്. ദറ്റ് ഈസ് റോം, റാം, റോമിനെ എങ്ങനെ ആക്സസ് ചെയ്യാം, റാമിനെ എങ്ങനെ ആക്സസ് ചെയ്യാം നോക്കി. നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് ഇന്റേണൽ ഡേറ്റ മെമ്മറിയുടെ കംപ്ലീറ്റ് സ്ട്രക്ചർ നോക്കാം. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പോർഷനാണ്. ഈ ഇന്റേണൽ ഡേറ്റ മെമ്മറിയുടെ സ്ട്രക്ചർ അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് പ്രോഗ്രാമിംഗ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് അത് ഡിസ്കസ് ചെയ്യാം. താങ്ക് യു.